അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത കാലത്തായി കേരളത്തിലെ പള്ളികൾക്ക് സമീപമുള്ള ഖബർസ്ഥാനുകൾ പല വിധത്തിലുള്ള ചെടികൾ വെച്ച് അലങ്കരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്തോനേഷ്യയിലെ അത്തരത്തിൽ പച്ചപ്പുള്ള ചെടികൾ വെച്ച് മനോഹരമാക്കിയ ഖബർസ്ഥാനുകളുടെ വീഡിയോകൾ പുറത്തുവിടുകയും ഒരുപക്ഷെ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടൊക്കെ ആയിരിക്കാം ഇത്തരം ഖബർസ്ഥാനുകൾ നമ്മുടെ നാട്ടിലും വരുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം ഖബർസ്ഥാനുകൾ ചെടികൾ വെച്ച് മനോഹരമാക്കുക എന്നത് ഒരു ശരിയായ പ്രവണതയാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ ഖബർസ്ഥാൻ കാണുന്നവർക്ക് ഒരു മനോഹാരിതയ്ക്ക് വേണ്ടിയായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവരുടെ ഉദ്ദേശത്തെ നമ്മൾ മോശമാക്കിയല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ പ്രസിദ്ധമായൊരു ഹദീസുണ്ട്. ആ ഹദീസിന്റെ ഭാഷാ വിവരണം ഇപ്രകാരമാണ്: നിങ്ങൾക്കൊരു കാലത്ത് ഞാൻ ഖബർ സിയാറത്ത് നിരോധിച്ചിരുന്നു, വിലക്കിയിരുന്നു. ഇനി നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്തു കൊള്ളുക, കാരണം അത് നിങ്ങളെ പരലോകത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഖബർ സിയാറത്ത് കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം അവിടെ അന്തിയുറങ്ങുന്നവർക്ക് മഗ്ഫിറത്തിന് ദുആ ചെയ്യുക എന്നതിൻ്റെയൊക്കെയും അപ്പുറം ഒരു മനുഷ്യന് ആഖിറത്തെ കുറിച്ചുള്ള ചിന്ത ഉണർത്തുന്ന സ്ഥലങ്ങളായിട്ട് മഖ്ബറകൾ മാറേണ്ടതുണ്ട്. ഇന്ന് അതിന് വിപരീതമായിട്ട് ഭംഗിയുടെയും അലങ്കാരത്തിൻ്റെയും സ്ഥലങ്ങളായി പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഹദീസിന്റെ വചനത്തിന് എതിരാണോ ചെയ്യുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ മനോഹരമായ ഖബർസ്ഥാൻ കാണുമ്പോൾ പല പുകഴ്ത്തലുകളും നമുക്ക് ലഭിച്ചേക്കാം. എന്നാൽ അതിനപ്പുറം ഖബർസ്ഥാന്റെയും ഖബറുകളുടെയും പിന്നിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചേതോ വികാരങ്ങൾക്ക് ഹനിക്കപ്പെടുന്ന പ്രവൃത്തിയാണോ എന്ന് എല്ലാ സമൂഹങ്ങളും വിലയിരുത്തേണ്ടതുണ്ട്. ഖബറുകൾ പരലോക ചിന്തയ്ക്കുള്ളതാണ്. ഖബറുകൾ കാണുമ്പോൾ ഇവിടെ ഞാൻ പോയി കിടക്കേണ്ടതാണല്ലോ എന്ന ചിന്ത ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ വരണം. ഈ ചെറിയ വീട്ടിലുള്ള എൻ്റെ വിജയമാണ് ആഖിറത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള എൻ്റെ വിജയം എന്ന് ചിന്തിക്കുവാൻ നമ്മുടെയൊക്കെ മഖ്ബറുകൾക്ക് കഴിയുന്നുണ്ടോ എന്ന ഒരാത്മപരിശോധനയ്ക്ക് വേണ്ടി ഒരു വിഷയം മുന്നിൽ വെച്ചുവെന്ന് മാത്രം. അള്ളാഹു ഏറ്റവും നന്നായി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.